ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഞാൻ ഇന്ന് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് സ്മാർട്ട് വാച്ചിനെ കുറിച്ചിട്ടാണ്. നമുക്കിപ്പോൾ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ഇപ്പോൾ മാർക്കറ്റിൽ വളരെയധികം എളുപ്പത്തിൽ ലഭിക്കുന്ന, അതും മൊബൈൽ ഫോൺ പോലെ തന്നെ നമുക്ക് സിമ്മും മെമ്മറി കാർഡൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് വാച്ചിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ഇതിപ്പോൾ ഓൺലൈൻ വഴിയാണ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ആമസോൺ വഴി പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ്. വളരെ ഫാസ്റ്റായിട്ട് തന്നെ അവർ ഡെലിവറി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആമസോൺ ആഗോള തലത്തിൽ തന്നെ എല്ലായിടത്തും എത്തിക്കുന്നുണ്ട്. ഇപ്പോൾ സർവീസ് വളരെ ബെറ്ററാണ്. അതിൻ്റെ ഒരു സ്മാർട്ട് വാച്ചിൻ്റെ ഒരു റിവ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, ഇത് നമുക്ക് ആദ്യം പാക്കറ്റ് പൊട്ടിക്കാം. ഓക്കെ, കാണല്ലേ? ഓക്കെ, ഇതിൽ എന്തൊക്കെയുള്ളതെന്ന് നോക്കാം. ഇതാ ഒരു ബോക്സ് ഉണ്ട്, വേറെ സ്മാർട്ട് വാച്ച്. ദെൻ കേബിൾ, ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് കേബിളുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. വാവ്, വളരെ നൈസ്. കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഈ ബോക്സിൽ എന്തൊക്കെയുള്ളതെന്ന് വെച്ചാൽ, അതിലും ഒരു കേബിൾ കാണുന്നുണ്ട് ചാർജ് ചെയ്യാനും, പിന്നെ കമ്പ്യൂട്ടർ വഴി ഇങ്ങനെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോർട്ട്. അപ്പം അതിനെക്കുറിച്ച് വിവരം, യൂസർ ഗൈഡും ഇതിലുണ്ട്. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം. കണ്ടില്ലേ? നല്ല ബെറ്റർ സൗണ്ട് തന്നെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വാവ്, ടച്ചൊക്കെ വളരെ സ്മൂത്താണ്. ഇപ്പോൾ ഇതിൽ യാതൊരു കോണ്ടാക്ട്സും ഇല്ല. നെയിംസ് നമ്മൾ ആഡ് ചെയ്തില്ലല്ലോ, നോ വാച്ചായ കാരണം. മെനു, അത്യാവശ്യം ആപ്സൊക്കെ ഇതിലുണ്ട്. ഗൂഗിൾ ക്രോം, ഫേസ്ബുക്ക്, വാട്സാപ്പ്, ട്വിറ്റർ, അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസ് ഇപ്പോൾ ഈ വാച്ചിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ക്യാമറ ബ്ലൂടൂത്ത്, അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസ് കാണുന്നുണ്ട്. സെറ്റിങ്സ് നോക്കാം. ഫോൺ സെറ്റിങ്സ്, പ്രൊഫൈൽ, സെക്യൂരിറ്റി സെറ്റിങ്സ്, കണക്ടിവിറ്റി, റീസ്റ്റോർ സെറ്റിങ്സ് തുടങ്ങിയ ഓപ്ഷൻസ് ഇപ്പോൾ സെറ്റിങ്സിൽ നമുക്ക് കാണുന്നുണ്ട്. ടച്ചൊക്കെ വളരെ സ്മൂത്താണ്. ഇത് ചൈന പ്രൊഡക്റ്റാണ് കേട്ടോ. നോക്കാം, മെയ്ഡ് ഇൻ ചൈനയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ പോരായ്മകളുണ്ടാവും, ഒറിജിനൽ അല്ല. താങ്കൾക്ക് എൻ്റെ ഈ റിവ്യൂ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും എൻ്റെ പേജ് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, താങ്ക്സ്.